ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ലിങ്ക് ആഡ് ചെയ്യുന്നതാണ്. നോർമലി ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ നമുക്ക് ലിങ്ക് ആഡ് ചെയ്ത് നമ്മൾ ലിങ്ക് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടാലും ഇത് കാണുന്ന യൂസേഴ്സിന് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളിപ്പോൾ യൂട്യൂബിൻ്റെ ലിങ്ക് ആണെങ്കിൽ യൂട്യൂബിലേക്ക് പോകില്ല. കാരണം അങ്ങനെ ഒരു സൈപ്പ് ഓഫ് ലിങ്ക് നമുക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മിനിമം 10K ഫോളോവേഴ്സ് വേണം. നോർമലി ഇൻസ്റ്റാഗ്രാമിൻ്റെ അതൊരു ഒരു ഫീച്ചറാണത്, 10K ഫോളോവേഴ്സ് ഉള്ളവർക്ക് സ്വൈപ്പ് ഓഫ് ലിങ്ക് ആഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് 10K ഫോളോവേഴ്സ് ഇല്ലാതെ എങ്ങനെയാണ് ഈ സ്വൈപ്പ് ഓഫ് ലിങ്ക് ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ആഡ് ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് മുകളിൽ IGTV ഐക്കണിൽ പ്രസ് ചെയ്യുക. ശേഷം പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു വീഡിയോ ആഡ് ചെയ്യുക. നമ്മൾ ഏത് ലിങ്കാണോ സ്വൈപ്പ് അപ്പ് വഴി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു വീഡിയോ സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് പ്രസ് ചെയ്യുക. ശേഷം വീഡിയോയുടെ ഒരു പോർഷൻ സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് പോവുക. ഇതാണ് നമ്മുടെ മെയിൻ പേജ്. ഇവിടെ ടൈറ്റിലിന് പകരം നമ്മൾ കൊടുക്കുന്നത് ക്ലിക്ക് ഹിയർ ടു വാച്ച് എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം ഒരു ഡൗൺ സിമ്പിളുള്ള ഒരു ഏറോ മാർക്ക്, ഡൗൺ താഴോട്ട് കാണിക്കുന്ന ഒരു ഏറോ മാർക്ക് കൊടുക്കുക. സ്മൈൽ ആയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ എന്ന സ്ഥലത്ത് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഈ ഏത് വീഡിയോയുടെ ലിങ്കാണോ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പേസ്റ്റ് ചെയ്യുക. ശേഷം ആ വീഡിയോ പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ IGTV വീഡിയോ റെക്കോർഡായ ശേഷം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇടാണ്, ഒരു വീഡിയോ 15 സെക്കൻഡിൽ ഒരു വീഡിയോ സ്റ്റോറി ആയിട്ട് ഇടാം. നമുക്ക് ഈ വീഡിയോ തന്നെ സ്റ്റോറി ആയിട്ടാം. മറ്റു രണ്ട് പോർഷൻസും കട്ട് ചെയ്ത് ഒഴിവാക്കാം, ഡിലീറ്റ് ചെയ്യാം. ശേഷം സ്റ്റിക്കേഴ്സ് ഓപ്ഷൻ എടുത്തിട്ട് അതിൽ നമ്മൾ സ്വൈപ്പ് അപ്പ് ലിങ്ക് സെർച്ച് ചെയ്യാണ്. ശേഷം ഒരു ജിഫ് എന്ന അതിൽ ജിഫിൽ പോയിട്ടൊരു നല്ലൊരു സ്വൈപ്പ് അപ്പ് ലിങ്ക് നിങ്ങൾക്ക് തോന്നുന്ന ഇഷ്ടപ്പെട്ടൊരു സ്വൈപ്പ് അപ്പ് എന്ന അതിൻ്റെ ജിഫ് ആഡ് ചെയ്യുക. ശേഷം താഴെ ഈ ഒരു പൊസിഷനിൽ കൊണ്ടുവെക്കുക. ശേഷം മുകളിൽ കാണിച്ചിരിക്കുന്ന ആ ലിങ്ക് എന്ന സിമ്പിളിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം IGTV വീഡിയോ വരും, അത് ടിക്ക് കൊടുക്കുക. അപ്പോൾ കോൾ ടു ആക്ഷൻ എനേബിൾഡ് എന്ന് കാണിക്കും. ശേഷം അത് നമ്മുടെ സ്റ്റോറിയിലേക്ക് ആഡ് ചെയ്യുക. ഇനി നമുക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇപ്പോൾ പോസ്റ്റ് ചെയ്ത സ്റ്റോറി ഒന്ന് നോക്കാം. ഇവിടെ സ്വൈപ്പ് അപ്പ് ലിങ്ക് കൊടുക്കുക, സ്വൈപ്പ് കൊടുക്കുക. അപ്പോൾ നേരെ IGTV പോകും. അവിടെ നമ്മൾ നേരത്തെ കൊടുത്ത ക്ലിക്ക് ഹിയർ ടു വാച്ചിൻ്റെ തൊട്ട് താഴെ ലിങ്ക് കാണാം. ആ ലിങ്കിൽ പ്രസ് ചെയ്താൽ നേരെ യൂട്യൂബ് വീഡിയോ ആണ് നമുക്ക് കിട്ടുക. നമുക്ക് നോക്കി മനസ്സിലാവും യൂട്യൂബിലേക്ക് റീഡയറക്റ്റ് ആയിട്ടുണ്ട്. യൂട്യൂബ് വീഡിയോൻ്റെ ലിങ്കാണ് ആഡ് ചെയ്തത്, അതുകൊണ്ടാണ് യൂട്യൂബിലേക്ക് റീഡയറക്റ്റ് ആയത്. നിങ്ങൾ എന്തിൻ്റെ ലിങ്കാണോ ആഡ് ചെയ്യുന്നത് ആ സൈറ്റിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സിലേക്ക് അത് റീഡയറക്റ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോ ആണ് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ആ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ IGTV അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ സ്റ്റോറി ആക്കുന്ന വീഡിയോ, അതിന് പറഞ്ഞ് നിങ്ങളെ തംബ്നെയിലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഇമേജ് ആണെങ്കിൽ അത് അതിനെ കൈൻമാസ്റ്ററോ മറ്റു പല അപ്ലിക്കേഷൻസ് ഉപയോഗിച്ചിട്ട് ഒരു 15 സെക്കൻഡുള്ള വീഡിയോ ആക്കി മാറ്റാൻ കഴിയുന്നതായിരിക്കും. സോ നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റ് സമയത്ത് ലഭിക്കുന്നതായിരിക്കും.